തെക്കേ ഇന്ത്യയിലെ ആദ്യത്തെ തൂക്കുപാലമാണ് പുനലൂരിലേത്. ബ്രിട്ടീഷ് എഞ്ചിനീയറിംഗിന്റെ മികവ് ഇന്നും കേരളത്തിന്റെ മണ്ണിൽ കൈമോശം വന്നിട്ടില്ല എന്നതിനുള്ള തെളിവാണ് പുനലൂരിലെ തൂക്കുപാലം. ആ ചരിത്രയാത്രയിലേക്ക് തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാൾ രാമവർമ്മയുടെ കാലത്താണ് പുനലൂരിൽ തൂക്കുപാലത്തിനുള്ള ആവശ്യവും ആശയവും ഉടലെടുത്തത്. പ്രധാനമായും കല്ലടയാറിന്റെ മറുകരയിലുള്ള പ്രദേശങ്ങൾ നിബിഡ വനങ്ങളായിരുന്നു എന്നതാണ് ഈ പാലത്തിന്റെ നിർമ്മാണത്തിനു പിന്നിലെ ആശയം. അന്ന് തിരുവിതാംകൂർ ദിവാൻ നാണുപിള്ളയായിരുന്നു. അദ്ദേഹം ബ്രിട്ടീഷ് എഞ്ചിനീയറായ ആൽബർട്ട് ഹെൻറിയെ തൂക്കുപാലത്തിന്റെ നിർമ്മാണത്തിന്റെ മേൽനോട്ടം ഏൽപ്പിക്കുകയും 1871 പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. കല്ലടയാറിന്റെ ഇരുകരകളിലുമായി വളർന്നു വന്ന പുനലൂർ പട്ടണത്തിന്റെ ചരിത്രനാൾ വഴികളിൽ സുപ്രധാന പങ്കുവഹിച്ച തൂക്കുപാലത്തിന്റെ നിർമ്മാണം തമിഴ്നാടുമായുള്ള വാണിജ്യ വ്യാപാര ബന്ധം ത്വര്യപ്പെടുത്തുന്നതിന് വളരെയേറെ സഹായകമായി. ശാന്തമായി ഒഴുകുന്നതായി തോന്നിപ്പിക്കുമെങ്കിലും പൊതുവെ നീരൊഴുക്കും അടിയൊഴുക്കും വളരെ കൂടുതലുള്ള നദിയാണ് കല്ലടയാർ. അതിനാൽ തൂണുകളിൽ കെട്ടിപ്പടുക്കുന്ന സാധാരണ പാലം ഇവിടെ പ്രായോഗികമല്ല എന്ന് നിരവധി പരിശ്രമങ്ങളിലൂടെ ബോധ്യമാകുകയും അതുവഴി തൂക്കുപാലമെന്ന ആശയത്തിലേക്ക് എത്തിച്ചേരുകയുമാണുണ്ടായത്. പുനലൂർ തൂക്കുപാലം കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മോട്ടോർ റബിൾ പാലമാണ്. ഇത് തിരുവിതാംകൂർ സർക്കാർ നിർമ്മിച്ചതും ഇപ്പോൾ ചരിത്രപരമായ ആകർഷണവുമാണ്. പാലത്തിന് 400 നീളമുണ്ട്. പഴയ കാട്ടുപത്തനാപുരത്തെ വനമേഖലയിൽ നിന്ന് വന്യമൃഗങ്ങൾ ടൗണിലേക്ക് കടക്കുന്നതിന് തടയാനാണ് തൂക്കുപാലം നിർമ്മിച്ചത്. കരയോടടുത്തു തന്നെയുള്ള രണ്ട് വലിയ കമാനാകൃതിയിലുള്ള തൂണുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന വിധത്തിൽ ഇരുവശത്തുമായി രണ്ട് കൂറ്റൻ ചങ്ങലകളാൽ തൂക്കിയിട്ടിരിക്കുകയാണ് ഇതിൻ്റെ പ്രധാന ഭാഗം. ഈ ചങ്ങലകൾ പൂർണ്ണമായും കരഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന 4 കിണറുകൾക്കുള്ളിലിറക്കി ശക്തിപ്പെടുത്തുകയും ഒപ്പം മധ്യഭാഗത്തെ കരഭാഗവുമായി സമാന രീതിയിൽ ബന്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. 1880 പാലം പൊതുജന ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. പാലത്തിൻ്റെ ബലത്തിൽ സംശയം തോന്നിയ രാജാവിന് ആൽബർട്ട് ഹെൻറി തൻ്റെ കുടുംബവുമൊത്ത് പാലത്തിന് കീഴെ തോണിയിൽ കല്ലടയാറ്റിൽ നിൽക്കുകയും പുനലൂരിലെ പ്രമുഖ മുളക് വ്യാപാരിയുടെ 7 പാലത്തിന് മുകളിലൂടെ കയറ്റി നടത്തി രാജാവിൻ്റെ സംശയവും മാറ്റിയെന്നും പറയപ്പെടുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി കാണും വരെ നന്ദി. സൈനിങ് ഓഫ് ട്രാവൽ ഫോട്ടോഗ്രാഫി.